ഹായ് വ്യൂവേഴ്സ്, ദിവ്യാസ് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന വീഡിയോ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമാണ്. നമ്മൾ കടയിൽ നിന്നെല്ലാം കഴിച്ചിട്ടുണ്ട് ഈ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം. ഉള്ളിൽ നല്ല ക്രഞ്ചി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മുടെ അധികം ആളുകളുടെയും ഒരു ചിന്തയുണ്ട്, നമുക്ക് വെനില ഐസ്ക്രീം മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ് ഞാനും എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബട്ടർ സ്കോച്ച് നല്ല ക്രഞ്ചി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ഏതാനും 2-3 ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിന് വേണ്ടൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമ്മളൊരു പാത്രം വയ്ക്കുക, അതിലോട്ട് നമുക്ക് പാലൊഴിക്കാം. ഞാനിവിടെ ഏകദേശം 1 ലിറ്റർ പാലാണ് ഒഴിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. പാല് തിളപ്പിക്കുന്ന സമയത്ത് ഈ പാട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതേ പാല് നന്നായിട്ട് തിളച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലോട്ട് പാലിനെ മാറ്റാം. പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് 1 കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാര കുറവ് മതിച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കാം. ഇല്ല നമുക്ക് പഞ്ചസാര കറക്റ്റായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ 1 ലിറ്ററിന് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആ പഞ്ചസാര നന്നായിട്ട് മെൽറ്റാവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഞാൻ 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ടിട്ടുണ്ട്. അതും നല്ലതുപോലെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഇതിലോട്ട് ഒഴിക്കേണ്ടത് വെനില എസൻസ് ആണ്. അത് ഞാൻ 1 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ഫുഡ് കളറാണ്. ഒരു യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം സാധാരണഗതിയിൽ നമ്മൾ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിനൊക്കെ ഒരു മഞ്ഞ കളറാണ് ഉണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ആ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു മഞ്ഞ ഫുഡ് കളർ ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടെങ്കിൽ നിങ്ങൾക്കത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ അതേ ഞാൻ ഫുഡ് കളർ ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് ചേർത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ച് നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്യാം. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമുക്കൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതേ നമ്മൾ കളർ പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് പിന്നെ ഒഴിക്കേണ്ടത് കോൺഫ്ലവർ, നമ്മൾ നന്നായി കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലവർ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോഴാണ് ഇത് നന്നായിട്ടൊന്ന് കുറുകി നല്ല പാകത്തിന് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഒരു രൂപത്തിലോട്ട് നമുക്കിത് വരും. കുറച്ച് നേരം കൂടെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് നന്നായിട്ടതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ നന്നായിട്ട് നമ്മുടെ ഈ ഒരു പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും മേലോട്ട് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് ആ ഒരു ഐസ്ക്രീമിൻ്റെ ആ ഒരു സ്ട്രക്ചറിലോട്ട് നമുക്ക് എത്തണമെങ്കിൽ കുറച്ചും കൂടെ ഒരു തിക്നെസ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൂടെ നമുക്കിതുപോലെ ആക്കിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതേ 5 മിനിറ്റിന് ശേഷം നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഈ ഒരു മിക്സ് നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു ചെറിയൊരു തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. നല്ലൊരു എന്താ പറയുക, ഭയങ്കര വെള്ളം പോലെ അല്ലാണ്ട് ചെറിയൊരു തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറുന്നതിനായിട്ട് വെക്കാം. ഇതിനായിട്ട് നമ്മൾ ഒരു കടായി വെക്കുക. കടായി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഒരു 1/2 കപ്പ് ഇടണം. ഈ പഞ്ചസാര എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ബട്ടർ സ്കോച്ച് ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ക്രഞ്ചി ആയിട്ട് നമുക്കൊരു സാധനമൊക്കെ കടിക്കുന്നത് കണ്ടിട്ടില്ലേ, ആ ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പഞ്ചസാരേനെ നമ്മൾ നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇട്ടിരിക്കുന്നത്. അപ്പോൾ പഞ്ചസാര കുറച്ച് നേരം ഇങ്ങനെ ഉരുക്കി കഴിയുമ്പോൾ ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് ഇതുപോലെ വരും. ഈ ഒരു സമയത്ത് നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഈ ഒരു ഇതാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബട്ടർ ഇല്ലാത്തവരുണ്ടെങ്കിൽ നെയ്യ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പക്ഷേ ഇതിന് കൂടുതൽ ടേസ്റ്റ് ബട്ടറാണ് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ചുകൊണ്ടാണ് കുറച്ചൊരു കട്ട പിടിച്ചിട്ടിരിക്കണേ. അപ്പോൾ അത് നമുക്ക് ആ ഒരു ബട്ടർ ജസ്റ്റ് ഒന്ന് മെൽട്ടായാൽ മതി. ഒരുപാട് നേരം ഒന്നും ഇത് ഇളക്കി കൊടുക്കേണ്ട. ജസ്റ്റ് ആ ഒരു ബട്ടർ ഒന്ന് മെൽട്ടായി കിട്ടുന്ന വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ചെറിയൊരു കട്ടയും കൂടി ഉണ്ട്. ആ കട്ടയും കൂടി ഒന്ന് മെൽട്ടായിട്ടൊന്ന് കിട്ടട്ടെ.
അപ്പോൾ അത് ഏകദേശം നന്നായിട്ടൊന്ന് ഇളക്കി പഞ്ചസാരയിൽ ആ പാനിയിൽ നന്നായിട്ട് ഈ ഒരു ബട്ടറൊക്കെ നന്നായിട്ടൊന്ന് മെൽട്ടായിട്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നട്ട്സാണ്. ക്രഷ്ഡ് നട്ട്സാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നട്ട്സ് ഇല്ലെങ്കിൽ കടല വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്ക് നല്ലൊരു ക്രഞ്ചി ആയിട്ട് നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു നട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പഞ്ചസാരയുടെ പാനി എല്ലായിടത്തും പിടിക്കുന്ന അളവിനെയാണ് നമുക്ക് നട്ട്സ് ഇട്ടിട്ട് ഒരുപാട് നേരം ചൂടാക്കൊന്നും വേണ്ട. ജസ്റ്റ് ആ നട്ട്സ് എല്ലായിടത്തും മിക്സ് ആവുന്ന വരെ നമുക്കൊന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റ് എടുക്കാം. ആ ഒരു പ്ലേറ്റിൽ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കുക. ഗ്രീസ് ചെയ്ത് വെച്ചതിലേക്ക് ഒട്ടും തന്നെ ചൂട് പോവാതെ അപ്പം തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ നമുക്ക് ആ ഒരു നട്ട്സിനെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതേ ഫുള്ളായിട്ട് ഞാനിതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ പ്ലേറ്റിൽ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. പരത്തി കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇതാണ് നമ്മുടെ ബട്ടർസ്കോച്ചിന് ക്രഞ്ചിനെസ് കൊടുക്കുന്ന ആ ഒരു സാധനം. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പോൾ ദേ നമ്മുടെ ഐസ്ക്രീം നന്നായിട്ട് ചൂടാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇനി ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുക്കുക. ആ ഒരു കണ്ടെയ്നറിലോട്ട് നമുക്ക് ഈ ഒരു ഐസ്ക്രീമിൻ്റെ മിക്സ് നമുക്കിതിലോട്ട് ഒഴിച്ച് വയ്ക്കാം. അധികവും ഐസ്ക്രീം വെക്കാൻ കൂടുതൽ നല്ലത് ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ്. അതിലാണ് നമുക്ക് പെട്ടെന്ന് ഐസായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ഇതൊരു മൂടി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് നമുക്ക് ഫ്രീസറിൽ ഒരു 4 മണിക്കൂർ നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഐസ്ക്രീം 4 മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് തണുപ്പ് വന്നിട്ടുണ്ട്. പടിഭാഗമൊക്കെ കുറച്ച് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ ഒരു മിക്സി ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്കൊരു 10 സെക്കൻഡ് വരെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഐസ്ക്രീം നന്നായിട്ട് ഒരു 10 സെക്കൻഡ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം ഒഴിക്കുന്ന ഒരു പാത്രത്തിലോട്ട് നമുക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സാധനം എടുക്കണം. നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള ഷുഗറും നട്ട്സും കൂടിയിട്ടുള്ളത് നമ്മൾ സെറ്റാവാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എടുത്തെടുക്കാം. ഒരു കത്തി ഉപയോഗിച്ചോ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ജസ്റ്റ് ഇതൊന്നും ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ നമുക്ക് ഒന്ന് പൊട്ടിക്കാം ആദ്യം. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു കഷ്ണങ്ങൾ നമുക്കൊരു ജസ്റ്റ് ഒരു കവറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കവറിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ള ഈ ഒരു പീസസിന് നമുക്ക് ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്ന ഈ ഒരു കല്ല് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഇങ്ങനെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടർസ്കോച്ച് ഐസ്ക്രീം ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ക്രഞ്ചി ആയിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടില്ലേ, ആ ഒരു സാധനമാണ് ഇത്. ഇപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്കിത് ഐസ്ക്രീമിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. പകുതി ഐസ്ക്രീമിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് ഉള്ളിലോട്ടൊക്കെ പിടിക്കും. അപ്പോഴാണ് നമ്മൾക്ക് ഐസ്ക്രീം ഒക്കെ എടുക്കുമ്പോൾ ഈ ഒരു സാധനം ക്രഞ്ചി ആയിട്ട് നമുക്ക് കടിക്കുകയുള്ളൂ. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഈ ഐസ്ക്രീമിൻ്റെ മേലെ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കൊരു 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ നമുക്ക് ഫ്രീസറിൽ നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ ഏതെങ്കിലും വെച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം വേണം നമ്മളിത് അടയ്ക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് വെള്ളം കയറാനുള്ള ചാൻസസ് ഉണ്ട്. അത് മൊത്തത്തിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 8 മണിക്കൂർ നമുക്ക് തണുപ്പിച്ചെടുക്കാം. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ ഐസ്ക്രീം നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്തായി എന്നുള്ളത്. അപ്പോൾ ഇതേ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ബട്ടർസ്കോച്ച് ഐസ്ക്രീം. അപ്പോൾ നമുക്കൊരു സ്കൂപ്പ് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് എടുക്കാം.
അതേ നമ്മുടെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റിലും അതേ ഒരു സോഫ്റ്റ്നെസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം. അപ്പോൾ ഇതേ നമ്മുടെ ഹോം മെയ്ഡ് ബട്ടർ സ്കോച്ച് ഐസ്ക്രീം നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ടടുത്തൊരു ബെലൈക്കണും കൂടി ഉണ്ടാവും. ഒരു ബെലൈക്കണും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. താങ്ക് യു.